ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എഫ് സിയുടെ ഫ്രണ്ട് ടയർ മാറിയണുണ്ടല്ലോ, അവസ്ഥയായി. ഇതിപ്പോൾ അത് മാറിയില്ലെങ്കിൽ ഭയങ്കര സീനാണ്. കാരണം നല്ല മഴ സമയമൊക്കെ ആയിരുന്നു. ഇപ്പം കണ്ണാടി കണക്കായി നൂല് കാണുന്നതിന് വേണമെങ്കിൽ ഓടിക്കാം, പക്ഷേ അത് റിസ്ക്കാണ്. കാരണം അത് വീട്ടാവശ്യത്തിന് എല്ലാത്തിനും ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ പറ്റുമെങ്കിൽ ടയറിന് ജസ്റ്റ് തിരിച്ചിടണം. എന്ന് വെച്ചാൽ അറിയാമല്ലോ, തിരിഞ്ഞാണ് കിടക്കണത്. പക്ഷേ കുഴപ്പമില്ലെങ്കിൽ തിരിച്ചെടുത്തില്ല, അങ്ങനെ കിടക്കട്ടെന്ന് വിചാരിക്കാം. എനിക്കെന്തോ ഒരു കണ്ടതുകൊണ്ട് ഒന്ന് തിരിച്ചിട്ടാൽ കൊള്ളാമെന്നുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കടയിലോട്ട് ഇറങ്ങിയിട്ട് കാണാം എന്തായാലും. നമ്മളിവിടെ നെടുമങ്ങാട് ആണ് ടയർ മാറാൻ പോകുന്നതും. നെടുമങ്ങാട് എന്ന് പറയുമ്പം പഴകുറ്റി, അവിടെയാണ് ഒരു ടയർ ഷോപ്പിലാണ് ടയർ മാറാൻ പോകുന്നത്. ഫ്രണ്ട് ടയർ MRF തന്നെയാണ് വാങ്ങിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം ഫ്രണ്ടിൽ കിടക്കുന്ന സിയറ്റിൽ ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എനിക്ക് തോന്നി MRF. അപ്പം ഞാൻ ബാക്കിലൊക്കെ വാങ്ങിച്ചിരുന്നത് MRF ആണ് കേട്ടോ, ബാക്ക് വീലിൽ. അപ്പോൾ കൂടുതൽ കിലോമീറ്റർ എനിക്ക് MRF ആണ് കിട്ടുന്നത്. അപ്പോൾ ചിലവരൊക്കെ പറയുന്നു അത് ഭയങ്കര ഗ്രിപ്പ് കിട്ടുന്നില്ല, വാരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെ വല്ലതും തോന്നിയിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഞാൻ അധികം സ്പീഡിൽ വണ്ടി ഓടിക്കാത്തതുകൊണ്ടാണ്. വേണമെങ്കിൽ കുറച്ചും കൂടെ പ്രീമിയം ടയറുകൾ വാങ്ങിച്ചിടാം, അത്രത്തോളം പെർഫോമൻസ് ആയിട്ടിരുന്ന് വണ്ടി ഓടിക്കുന്നവർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചിടാം. പക്ഷേ എൻ്റെ ഒരു സ്പീഡ് എന്ന് വെച്ചാൽ ഒരു 40 to 60 ആ സ്പീഡിലേക്കാണ് ഞാൻ വണ്ടി ഓടിക്കണം. അപ്പോൾ എനിക്ക് MRF ആണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നില്ല. കാരണം കുറച്ചധികം കിലോമീറ്റർ കിടക്കുകയും ചെയ്യും. എനിക്ക് പിന്നെ വലിയ പ്രശ്നമൊന്നും MRF കാരണം വന്നിട്ടില്ല. അപ്പം സ്റ്റോക്ക് ഈ വണ്ടി വാങ്ങിച്ചപ്പോൾ വന്ന ടയർ എന്ന് പറഞ്ഞാൽ സിയറ്റാണ്, ഫ്രണ്ടും ബാക്കും സിയറ്റാണ് ആ സമയത്ത് വാങ്ങിച്ചപ്പോൾ. പിന്നെ എഫ് സിക്ക് R15 എല്ലാം MRFിലോട്ട് ആക്കിയിട്ടുണ്ട്. സ്റ്റോക്ക് തന്നെ MRF ആയിരുന്നു വരുന്നത്. എനിക്ക് പക്ഷേ സിയറ്റിൻ്റെ ടയറാണ് കിട്ടിയത് വാങ്ങിച്ചപ്പോൾ. അത് നല്ലതായിട്ട് തന്നെ ഓടി. എനിക്ക് പ്രത്യേകിച്ച് സിയറ്റിന് കുറ്റം പറയാനൊന്നുമില്ല. പക്ഷേ സിയറ്റിനേക്കാളും കുറച്ചും കൂടി കിലോമീറ്റർ അധികം കിടന്നത് MRF ആണ്. അതിൽ വലിയ തർക്കത്തിൻ്റെ ഒരു ആവശ്യമില്ല. എന്തായാലും അതിൽ ഞാൻ MRFിനാണ് കൂടുതൽ മാർക്ക് കൊടുക്കുന്നത്. കാരണം വേറെ ഒന്നുമില്ല, കുറച്ചധികം കിലോമീറ്റർ എൻ്റെ ഒരു യൂസേജ് വെച്ച് ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ സിയറ്റിനേക്കാളും ഒരു നല്ല രീതിക്ക് കിലോമീറ്റർ MRF ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ടിൽ ആദ്യമായിട്ടാണ് MRF വാങ്ങിച്ചിടാൻ പോണത്. കാരണം ഇത് വണ്ടി വാങ്ങിച്ച സമയത്തുള്ളതും കൂടെ കൂട്ടി 3ാമത്തെ ടയറാണ് ഫ്രണ്ടിൽ വാങ്ങിക്കുന്നത്. കാരണം വണ്ടി വാങ്ങിച്ചപ്പം കിട്ടിയ ടയർ പിന്നെ ഒരെണ്ണം മാറി, പിന്നെ ഇപ്പോഴാണ് മാറാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തേഞ്ഞ് തീർന്നിട്ടുണ്ട്. നൂല് കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേ അത്രയും ഓടിയില്ല. കാരണം മഴ സമയമൊക്കെയാണ്. മഴ, ചരൾ എല്ലാം കൂടെ ചുമ്മാ എന്തിനാണ് വെറുതെ. തൽക്കാലം മാറ്റാം. ഇവിടെ അടുത്ത് തന്നെയാണ് കട. എന്തായാലും നമുക്ക് ഇനി കടയിലോട്ട് പോകാം. കടയിലോട്ട് പോയിട്ട് ഒരു ടയർ വാങ്ങിച്ച് ഇടാൻ പറ്റുമെങ്കിൽ ബാക്കിൽ ടയർ തിരിച്ചിടാം. വേറെ സീനൊന്നുമില്ല. ഇവിടെ ഞാൻ ആദ്യമായിട്ടുണ്ട്. നെടുമങ്ങാടുന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ സിറ്റിയിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും മാറുന്നത്. നെടുമങ്ങാടുന്ന് ഫസ്റ്റ് ടൈമാണ് ടയർ മാറുന്നത്. ഇതാണ് കട. നമ്മൾ എന്തായാലും കട എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് ടയർ ഒന്ന് മാറണം. ചേട്ടാ പിന്നെയാണെങ്കിൽ ചേട്ടാ ഈ ബാക്ക് ടയറേ കീറിയത് പണ്ട് ടയർ പിന്നെ ഒട്ടിച്ചെടുത്ത് ഇത് ടയർ പുള്ളി ഇട്ടതേ തിരിഞ്ഞു പോയി. കണ്ട ഈ ആരോ ഉണ്ടാ ഇത് ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പൊ തിരിച്ചാണ്ടിരിക്കണം. ഇത് എന്തോ കണ്ടോണ്ട് എന്തോ ഒരു ഉണ്ടല്ലേ. അതിൽ വെച്ചിട്ട് അങ്ങനെയുള്ള കംപ്ലൈന്റ് ഇല്ല. പക്ഷെ എനിക്ക് ഒരു വലിയ കീറല് വെച്ച് പിന്നെ അതിന് അകത്തും സ്ക്രാച്ച് ചെയ്ത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു വലിയ തമിഴിൽ അങ്ങനെ സാധനം കയറി പോയി. അതുകൊണ്ട് ഈ കീറലുണ്ട്. അതിന് അകത്തുനിന്ന് ഒട്ടിച്ചാണ്. പുള്ളി ഒട്ടിച്ചപ്പോ അല്ല ഒട്ടിച്ചിട്ട് ഇട്ടത് തിരിഞ്ഞു പോയി. അപ്പോഴും കണ്ടപ്പോഴൊരു എന്തോ ഒരു ഇത് കണ്ടില്ലേ കുഴപ്പമില്ലായിരുന്നു, പ്രശ്നമില്ലത്. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കിടക്കണ്ടല്ലേ. ഫ്രണ്ട് അല്ല ഓടിക്കാൻ പ്രശ്നം കണ്ടത് കൊണ്ട് എന്തോ ഒരു ഇതാവും. പക്ഷെ ഫ്രണ്ടാണ് മൊത്തത്തില് പോയി തീർന്നു. MRFിന്റെ ഈ സൈസിലുണ്ടോ? MRF ഇവിടെ MRF ഉണ്ടോ? MRF ഉണ്ട് കേട്ടോ. നമ്മൾ ടയർ മാറണം. ഇതിൻ്റെ സെയിം അളവ്, അതായത് 180, അതിൻ്റെ സെയിം അളവാണ് വാങ്ങിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല.
2100. ഓക്കെ. കുഴപ്പമില്ല. കൂടിയല്ലേ വില? ഓ, അപ്പൊ അതിന്റെ ബാക്ക് ടയറിൽ കൂടെ കൂടുതലല്ലേ? 4 കുറയത്തില്ലല്ലേ? ആ അറിയാലോ ഗൈസ്, ഇത്രയും ടയറിന് വിലയെല്ലാം സാധനങ്ങളുടെ വിലയെല്ലാം നല്ല കുത്തനെ കൂടിയിരിക്കുകയാണ്. നമ്മളെ കണക്ക് സാധാരണക്കാർ നല്ലതുപോലെ പെടുന്നുണ്ട്. ഈ ടയർ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നെടുമങ്ങാട് സരസ്വതി തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റാണ്. അതാണ് ഇവിടുത്തെ ഒരു ഭാരത് പെട്രോളിയത്തിന് തൊട്ട് മേളിലാണ് ഇരിക്കുന്നത്. ഇവിടെ എല്ലാ കമ്പനിയുടെ ടയറും ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ മിക്ക കമ്പനിയുടെ ഒരുവിധം പ്രമുഖ കമ്പനികളിലെ ടയറെല്ലാം ഉണ്ട് ഇവിടെ. നമ്മുടെ ഫ്രണ്ട് വീരെന്തായാലും അഴിക്കുകയാണ്. നല്ല ടയർ ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ പഴയ ടയർ എന്തായാലും വിട പറയാനുള്ള സമയമാണ്. പക്ഷെ ഇതുവരെ പഞ്ചറൊന്നും ആയിട്ടോ. ഫ്രണ്ട് ടയർ ഇതുവരെ വണ്ടി വാങ്ങിച്ചതിന് ശേഷം ഇതുവരെ പഞ്ചറായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ആവല്ലെന്ന് വിചാരിക്കുന്നു. ഇനി ആവല്ലേ ദൈവമേ, കാരണം റോഡിൽ മൊത്തം ആണിയും കാര്യങ്ങളൊക്കെയാണ് കിടക്കണത്. അതാണൊരു ഇത്, എന്തെങ്കിലും പറ്റുമെന്നൊരു ചെറിയ പേടി. കാരണം അറിയാലോ 2100 രൂപയാണ് ടയറിൻ്റെ റേറ്റ് ആയത്. എന്നുവെച്ചാൽ 2000 രൂപ ഇതും പിന്നെ 100 രൂപ പണിക്കൂലി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അറിയാലോ. അപ്പം നമ്മളൊരു ദിവസം ഓടുന്ന ടയറാണ് മേടിക്കേണ്ടത്. പിന്നെ അത് ഒരു അപകടവും പറ്റാതിരിക്കുക എന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടോ. ഇഷ്ടം പോലെ ടയറുണ്ട് കേട്ടോ. 150 സൈസായാലും പിന്നെ സാധാരണ ഒരു 140 സൈസായാലും പിന്നെ നമ്മുടെ സാധാരണ ചെറിയ വണ്ടികളിലൊക്കെ 100 cc വണ്ടികളിലൊക്കെ ഉപയോഗിക്കുന്ന ടയേഴ്സായാലും എല്ലാം ഉണ്ട് ഇവിടെ. അവിടെ ധൈര്യമായിട്ട് നമുക്ക് വന്ന് ടയർ എടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളുടെയും ടയർ ഇവിടെ ലഭ്യമാണ് എന്തായാലും. പിന്നെ ഇവിടെ അകത്തും കുറേയധികം ടയറുകളുണ്ട്. ഇവിടെ സിയറ്റ്, MRF, അപ്പോളോ അങ്ങനെ മിക്ക ബ്രാൻഡ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ടയർ തിരിഞ്ഞ് നടക്കണ വലിയ സീനില്ലെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തൽക്കാലം അത് മാറ്റിയിടാനില്ല. അവിടെ വേറെ വണ്ടി ചെറിയ കാറ്റടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടയർ ഇതാ ഇവിടെ കിടക്കുകയാണ്. സെയിം സൈസാണ് കേട്ടോ. ഇത് എന്താ പറയുക 80-100 അല്ല, അതിൻ്റെ നല്ല MRFൻ്റെ ടയറാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. അത് സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടിയത്. ട്യൂബ്ലെസ് ആണ്, അറിയാലോ. അത് പെപ്സിക്ക് ഇപ്പോൾ ട്യൂബ്ലെസ് ആണ് വരുന്നത്. ട്യൂബ് വേണ്ട, അതാണ് ഒരു ഇത്. പഞ്ചറൊക്കെ ഒട്ടിക്കാൻ കുറച്ചും കൂടെ എളുപ്പം ട്യൂബ്ലെസ് ആണ്. പിന്നെ ചില സമയത്ത് ട്യൂബ് ഇട്ടടിക്കേണ്ടിയും വരും. നമ്മുടെ ടയർ ഇളക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും ഇളക്കി ഈ ടയർ എന്തായാലും ഇടണം. ഇനിയിപ്പോൾ അതിൻ്റെ കാറ്റൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഈ പുതിയ ടയർ ഇടാൻ. പുതിയ ടയർ ഇട്ട് ഓടിക്കുമ്പോൾ നമുക്കൊന്ന് ചെറിയൊരു ഇതായിട്ടെന്നൊക്കെ തോന്നും. പക്ഷെ ഓടിച്ച് വരുമ്പോഴത്തേക്കും ശരിയാവുമായിരിക്കും കേട്ടോ. അത്രയും നാൾ തേഞ്ഞ ടയറിട്ട് ഓടിച്ചേ അതിൻ്റെ ഒരു ഇതിലാണ് വണ്ടിയുടെ ഹാൻഡ്ലിങ്. ഇപ്പം ഈ ടയർ തേഞ്ഞ ടയർ ഇപ്പം ഞാൻ ഓടിക്കുമ്പോൾ എനിക്ക് ഉഴിച്ചിൽ ഫീൽ ചെയ്യത്തില്ല. ഉഴിച്ചിലെന്ന് വെച്ചാൽ എന്താണ്, ഒരു ഹാൻഡിൽ വെട്ടണായിട്ട് നമുക്ക് ഒരു തോന്നൽ ഉണ്ട്. അതാണ് ഉഴിച്ചിലെന്ന് പറയുന്നത്. ഇപ്പം വേറെ അങ്ങോട്ടെങ്കിലുമൊക്കെ എങ്ങനെയാണ് പറയണതെന്ന് അറിയത്തില്ല. നമുക്കൊരു ചെറിയൊരു ഫ്രണ്ടിൽ നിന്നൊരു ചെറിയൊരു വെട്ടലുകളൊക്കെ തോന്നും. അപ്പം ഞാൻ വേറൊരു പയ്യൻ്റെ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ബ്രോ ഉഴിച്ചിലുണ്ടെന്ന് തോന്നുന്നു, വണ്ടി നല്ല രീതിക്ക് ഉഴിച്ചിലുണ്ട്. അങ്ങനെ ഫ്രണ്ട് വീലില്ല. അപ്പം ഞാൻ സ്ഥിരം ഓടിക്കുന്നുണ്ട്, എനിക്കത് ഫീൽ ചെയ്തില്ല. അതാണ് വെളിയിൽ നിന്നുള്ള ആരെങ്കിലും ഓടിക്കുമ്പോഴാണ് ചിലപ്പോൾ സാധാരണ ഇതൊക്കെ ഫീൽ ചെയ്യണത്. അപ്പോൾ ഇത്തവണ ഒരു പുതിയ ടയർ ഇടുമ്പോൾ മിക്കവാറും എനിക്ക് ഫീൽ ചെയ്യും വണ്ടി ഒരു ഹാൻഡ്ലിങ് എന്തോ ഒരു ഇതുണ്ടോ എന്നൊരു ചെറിയൊരിത് തോന്നും. അത് കുഴപ്പമില്ല. അത് കുറച്ച് 1-2 കിലോമീറ്റർ ഓടിക്കുമ്പോഴത്തേക്കും അത് ശരിയാവും. എനിക്ക് ഈ സംഭവം വെച്ച് ഇളക്കണത് ഭയങ്കര ഇതാണ് കേട്ടോ എന്ന് നോക്കണം. കാരണം അലോയുടെ പെയിൻറ്റ് പോകാൻ ചെറിയൊരു ഇതുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ എന്തായാലും പുള്ളി വേറെ പ്രശ്നമൊന്നുമില്ല ഇളക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ മെഷീൻ വെച്ചങ്ങ് ഇളക്കും കേട്ടോ. അതാകുമ്പോൾ വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അപ്പം അതും കൂടെ ഒന്ന് അറിയാനുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യാം. മെഷീൻ വെച്ച് ഇളക്കുന്നതാണോ നമ്മുടെ സാധാരണ ഇങ്ങനെ ഇളക്കുന്നതാണോ നല്ലതെന്നും കൂടെ അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ബെൻഡിങ്ങിനൊക്കെ ചാൻസ് ഏതാണെന്ന് ഒരു ചെറിയൊരു ഡൗട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ചോദിച്ചതാണ്.
ടയറിൻ്റെ അവസ്ഥയുണ്ടോ, മൊത്തം തേഞ്ഞ് ഒരു അലുവ കഷ്ണം കണക്കിരിക്കണല്ലേ. ഒരു ചെറിയൊരു ബ്ലേഡായിട്ട് അടുത്തൂടെ പോയാൽ പൊത്തു പോകും തോന്നുന്നു. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ ടയർ എന്തായാലും ഇടാണ്ട് ഇതായല്ലോ. പുള്ളി എന്തായാലും അലോയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി പുതിയ ടയർ ഇടേണ്ടതാണ്. എൻ്റെ വണ്ടി ഇപ്പോഴൊരു 61 കിലോമീറ്ററൊക്കെ ആയിട്ട്, 61,000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഞാൻ തോന്നുന്നില്ല, സത്യമാണ്. മൊത്തം കൂടെ ഫ്രണ്ടിൽ മൂന്നാമത്തെ ടയർ എന്ന് വെച്ചാൽ വണ്ടി വാങ്ങിച്ചാൽ കിട്ടിയ ടയർ, അത് കഴിഞ്ഞ് ഒരെണ്ണം മാറി ഒന്ന്, ഇപ്പോൾ ഇത് രണ്ടാമത്തെ ടയർ. വണ്ടി വാങ്ങിച്ചപ്പോൾ കിട്ടിയത് കൂട്ടാത്തതാണ് രണ്ടാമത്തെ ടയറാണ്. അപ്പോൾ ഒരുവിധം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട് കേട്ടോ വണ്ടി. അതൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എന്തായാലും. പുള്ളി സോപ്പ് വെള്ളമൊക്കെ ഒന്ന് സൈഡിലൊക്കെ തേക്കണം കേട്ടോ, കാരണം അത് സംഭവം ലീക്ക് വരണമെങ്കിൽ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അതാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു കുമ്പിളായിട്ട് വരും ചിലപ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കയറാൻ വേണ്ടി തന്നെ എന്തോ അങ്ങനെയാണ് ചെയ്യുന്നത്. ടയർ പൊടിയിടുണ്ടാവാ, അത് പൊടിയിടണ്ടേ? ആ ആ അപ്പോൾ മറ്റേ പൊടിയുടെ ആവശ്യമില്ലെന്നാണ് പറയണത് കേട്ടോ. ഞാൻ സാധാരണ ടയറൊക്കെ ഇടുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ട്യൂബിലാണോ ഒരു ചെറിയ എന്തോ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ടയർ ഇട്ട് ഇപ്പം എന്തായാലും സെറ്റാകുന്നതായിരിക്കും. ഇനിയിപ്പം ഇതിൽ എയറും കൂടെ അടിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് ഫിറ്റ് ചെയ്താൽ സെറ്റായി മൊത്തത്തിൽ. പിന്നെ പുതിയ ടയറിട്ട് ഒന്ന് വണ്ടി ഓടിക്കാം എന്തായാലും. അങ്ങനെ ഓടിക്കുമ്പോൾ ഇതായിരിക്കും കേട്ടോ, നല്ല ഫീലായിരിക്കും. കാരണം ഒരു പുത്തൻ ടയർ വരെയല്ലേ വണ്ടിയിൽ, അതിൻ്റെ ഒരിതുണ്ട്. ഇനിയിപ്പോൾ വണ്ടിയിൽ എയർ അടിക്കണം, വണ്ടിയിലല്ല വീലിൽ എയർ അടിക്കണം. എന്തായാലും എയറൊക്കെ അടിച്ച് കഴിഞ്ഞ് നമുക്ക് ടയർ എന്തായാലും ഇനി നമ്മുടെ വണ്ടിയിലോട്ട് ഫിറ്റ് ചെയ്തത്. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് ഫ്രണ്ടിലൊരു പുത്തൻ ടയറായിട്ടുണ്ട് കേട്ടോ. പുതിയ ടയറൊക്കെ ഇട്ടപ്പോൾ ആളത്തേക്കൂടി ചുള്ളനായി സെറ്റായല്ലേ. നമുക്കൊരു പുതിയ ഉടുപ്പും പാൻസും ഒക്കെ കിട്ടുമ്പോൾ സന്തോഷമല്ലേ. അത് കണക്ക് ഇവന് പുതിയ ടയർ, പുതിയ പാർട്സൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ അതിനൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം, മൊത്തത്തിൽ സന്തോഷമല്ലേ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ടൈറ്റായി കൊടുത്താൽ എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് ഇന്ന് പുതിയൊരു ടയറായി. ഇനിയിപ്പം ബാക്ക് ടയർ വലിയ പ്രശ്നമില്ല കേട്ടോ, അത് ഒട്ടിച്ചെടുത്തുകൊണ്ട് ഇനി ഒരു 6-7 കിലോമീറ്ററും കൂടെ ഓടും. 6-7 കിലോമീറ്റർ ഓടും. ഇത് ഒരു 10-25,000 കിലോമീറ്റർ ഓടുമെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും ഒരു ഇതാകും. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എമൗണ്ട് സെറ്റിൽ ചെയ്താൽ മതി. ഏകദേശം 2,100 രൂപ, 2,000 രൂപ ടയർ, 100 രൂപ പണിക്കൂലി. ഇവിടെ ഗ്യാരണ്ടി വാറണ്ടിയൊക്കെ വാങ്ങിക്കാം. ഇവിടെ കണ്ടോ അകത്ത് ഇഷ്ടം പോലെ ടയർ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ടയർ കളക്ഷൻ ഉണ്ട്. ഇത് ഓഫീസാണ്. ഇവിടെ എൻജിൻ ഓയിലും ഗിയർ ഓയിലും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ടയർ. അപ്പോളയുടെ ആൽഫ ടയറാണ് കേട്ടോ. ഇതും നമ്മുടെ FC-ലൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ FC-യുടെ 140-60 സൈസ്. ഇത് പക്ഷേ 150-60, പക്ഷേ ഇടാം കേട്ടോ. ഇതൊക്കെ ഇടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു നല്ല വലിയ ടയറാണ്. നമ്മൾ 140-നേക്കാളും കുറച്ചും കൂടെ വലിയ ടയറാണ്. ഇതൊക്കെ ഇടാം, കണ്ടിട്ടുണ്ട്. അത്യാവശ്യം ഭയങ്കര ലുക്കാണ്. പിന്നെ ഒരു തൊട്ടൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം ഒരു പ്രീമിയം ടയറിൻ്റെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ടയറാണ് അപ്പോളയുടെ ആൽഫ. പക്ഷേ നമ്മുടെ MRF-നേക്കാളുമൊക്കെ ഏകദേശം ഇത്തിരി കൂടെ വില വരുന്ന ടയറാണ്. 150-60 ഇതിൻ്റെ സൈസ്. എൻ്റെ FC-യുടെ 140-60. പക്ഷേ ഇത് ഇടാം, ഒരു 10-ൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കത് തൊട്ട് നോക്കുമ്പോഴൊക്കെ തന്നെ അറിയാൻ പറ്റും ഒരു വിധം. പിന്നെ ഡിസൈനിങ്ങും കൊള്ളാം, നല്ലൊരു രസമുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ചെറിയ സ്കൂട്ടിയുടെയും അങ്ങനെയുള്ള ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ടയറുകളും ഇവിടെ ഉണ്ട്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നെടുമങ്ങാട്
നല്ല കളക്ഷനുള്ളൊരു കട തന്നെയാണ്. എന്തായാലും നമുക്കിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിൽ ഓടിച്ചിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാം. നമ്മുടെ ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കി 400 രൂപ പിന്നെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പുതിയ ടയർ ഇട്ടതിന് ശേഷമുള്ള ഒരു ഓട്ടിക്കൽ ചടങ്ങുണ്ടല്ലോ, അതിലോട്ട് എന്തായാലും പോവാം. വണ്ടി ഓടിച്ച് നമുക്ക് പറയാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. എന്തായാലും നല്ല ഒരു ടയർ ഇട്ടപ്പോൾ ഒരു എന്തോ മനസ്സിനൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതെന്തായാലും ഓടിച്ചതിന് ശേഷം ഞാൻ പറയാം. കയറി ഇരുന്നപ്പോൾ തന്നെ എന്തോ ഫ്രണ്ടിൻ്റെ ഒരു പൊക്കം കൂടി കണക്കൊക്കെ ഒരു ഫീലുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഫീലുണ്ട്. അതിപ്പം ടയർ മാറേണ്ട ഒരു ഇതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഓടിച്ചും കൂടെ നോക്കാം എന്തായാലും. അതൊരു ഇവിടുത്തെ റോഡ് താഴോട്ടുള്ള റോഡൊന്നും കൊള്ളാമെന്നുള്ള റോഡുണ്ട്. അപ്പോൾ ഒന്ന് ഓടിച്ചൊക്കെ നോക്കാമെന്ന്. ശരി കേട്ടോ, നല്ല രീതിക്ക് തോന്നുന്നുണ്ട്. ഒരു ചെറിയൊരു ഹൈറ്റ് കൂടിയതായിട്ട് തോന്നുന്നുണ്ട്. കാരണം അത് ഇപ്പം വണ്ടിയുടെ ഒരു ചെറിയ ടയറിൻ്റെ ഒരു ചെറിയ ഏറ്റവും താഴത്തെ ഭാഗം മാത്രമല്ലേ റോഡിൽ പിടിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കും. മറ്റേതാണെങ്കിൽ തേഞ്ഞ് റോഡിൽ ടയറിനെല്ലാം മൊത്തത്തിൽ പിടിച്ചാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ തോന്നിയത്. ഈ ഒരു പൊക്കത്തിൻ്റെ ഒരു ഇത് തോന്നി. എന്തായാലും പെട്രോളും കൂടെ അടിക്കാം കേട്ടോ. പെട്രോൾ ഒരു കട്ടയൊക്കെ കാണിക്കണുള്ളൂ. 100 രൂപയ്ക്ക് അടിച്ചതിന് വേണ്ട, ഒരു കട്ടയൊക്കെ കൂടുതലായിട്ട് കാണിക്കുള്ളൂ. വേറെ ഒന്നും ഇതാവത്തില്ല. 500. അപ്പോൾ പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്. പെട്രോൾ അടിച്ചിട്ടും വലിയ കട്ടയൊന്നും കാണിക്കില്ല. അവിടെ 2 കട്ടയെ കാണിക്കണുള്ളൂ. ചിലപ്പം പിന്നീട് അതിൽ 3 കട്ടയെ കാണിക്കുമായിരിക്കും. അത് നമ്മുടെ ഈ FC-യുടെ ഒക്കെ ഒരു പ്രശ്നമാണ്. പെട്രോൾ കറക്റ്റ് ഒന്നും കാണിക്കാത്തത് കേട്ടോ. അതിന് കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് ഒരു മൈൻഡ് സെറ്റ് വെച്ച് അങ്ങ് മാറും. എന്തായാലും അത് ഓടിക്കുമ്പോഴും നല്ല രീതിക്കൊരു പുതിയ ടയർ ഇട്ടതിന് നല്ലൊരു ഫീലുണ്ട് കേട്ടോ. ഫീലെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്താ പറയുക, ഒരു ഹൈറ്റ് കൂടിയതിനും കുറച്ചും കൂടെ ഒരു ഹാൻഡ്ലിങ് കൂടെ ഇപ്പം ഹാൻഡ്ലിങ്ങിന് എന്തോ ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത്രയും നാളെ പഴയ ടയർ ഓടിച്ചതിൻ്റെ ഒരിതായിരിക്കും. ഇപ്പോൾ ഒരു ഹാൻഡ്ലിങ് എന്തോ ഒരു ചെറിയൊരു ചരിവല്ല, ഒരു സൈഡിലോട്ട് ചരിക്കുമ്പോൾ പെട്ടെന്ന് ചരിഞ്ഞ് പോകത്തില്ല, അതേ കണക്കൊരു ഫീല് തോന്നുന്നുണ്ട്. പക്ഷേ അത് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സുഖമുള്ളൊരിതാണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കോർണറിങ് ചെയ്യാൻ വേണ്ടി ചരിക്കത്തില്ലേ, അപ്പോഴത്തേക്ക് വണ്ടി നല്ലൊരു ചരിഞ്ഞ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരത്തില്ല. ഏകദേശം അതേ കണക്കാണ് തോന്നുന്നത്. അല്ലാതെ വേറെ ഒന്നും അല്ലാണ്ട് ഇപ്പോൾ ചെറിയ വലിയ കോർണറല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചരിച്ച് നോക്കിയാണ്. അപ്പോഴത്തേക്ക് വണ്ടി ചരിയുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ചരിഞ്ഞ് വരുന്നുണ്ട്. അധികം നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടിയൊന്നും വരത്തില്ല. അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു വീലിട്ടതിൻ്റെ ഒരു സുഖം എന്തായാലും ഇതിലുണ്ട്. ഇനിയിപ്പോൾ ആ ബാക്ക് ടയറിൻ്റെ ഒരു ചെറിയ ഇത് മാത്രമേ എനിക്കൊരു പോരായ്മയായിട്ടുള്ളൂ. അത് സത്യം പറഞ്ഞാൽ ഓടിക്കുമ്പോഴത് തിരിഞ്ഞ് കിടക്കുന്നു എന്നുള്ള ഒരു ഇതില്ല. ഞാൻ അത് കണ്ടതുകൊണ്ട് എനിക്കൊരിത് അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊരു പ്രശ്നവും തന്നെ അതിനൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ടയറിൻ്റെ വിലയെന്ന് പറയുന്നത് 2000 രൂപയാണ്. MRF-ൻ്റെ ടയറാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത്. ബാക്കിലും MRF തന്നെയാണ് കിടക്കുന്നത്. ബാക്കിൽ അന്ന് വാങ്ങിച്ചപ്പോൾ 3250 രൂപ. അത് ഞാൻ ആറ്റിങ്ങിലാണോ എന്നറിയത്തില്ല, മൂന്നാനമുക്ക അങ്ങനെ ഒരു MRF-ൻ്റെ ഷോറൂം ഉണ്ട്, അവിടെ നിന്നാണ് മേടിച്ചത്. സത്യം പറഞ്ഞാൽ ടയറിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ തകിട് കയറി എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എൻ്റെ ഒരു ഇതാണ്, ഞാൻ കാണാതെ കൊണ്ട് കയറി കൊടുത്തതാണ്. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.